അസ്സലാമലൈക്കും. പച്ചൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് 2 രീതിയിലുള്ള വെള്ളക്കപ്പിയാണ്. ഒന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളതും ഒന്ന് പശുവിൻ നെയ്യ് ചേർത്തതും. നിങ്ങൾ ഇതുവരെ ഇത് കുടിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കാപ്പി റെഡിയാക്കി എടുക്കാനായിട്ട് 3 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് 3 അല്ലെങ്കിൽ 4 ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് കടുപ്പമായി പോകരുത്, ലൈറ്റ് ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വെട്ടി തിളച്ച് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെറും 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. അതുപോലെ നല്ല ടേസ്റ്റുമായിരിക്കും ഇത് കുടിക്കാനായിട്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലോട്ട് അരിച്ചൊഴിച്ചിട്ടുണ്ട് ഈ വെള്ളക്കപ്പി. ഇനി ഒരു ഗ്ലാസ്സിലോട്ടേക്ക് ഈ കാപ്പി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പശുവിൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതിയാവും. എൻ്റെ മകനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതുപോലെ കുടിക്കാനായിട്ടാണ്. അപ്പോൾ അവനിക്കായിട്ട് തയ്യാറാക്കിയതാണ് ഈ വെള്ളക്കാപ്പി. ഇനി അടുത്തതായി മറ്റൊരു ഗ്ലാസ്സിലോട്ടേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. 1/4 ഗ്ലാസോളം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. നല്ല കട്ടിയുള്ള 1-ാം പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കാപ്പി ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടോടുകൂടി ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല സ്മെല്ലുണ്ടാവും ഈ തേങ്ങാപ്പാലും ഈ കാപ്പിയൊക്കെ ചേരുമ്പോൾ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ കൂടെ തന്നെ കഴിക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് സമയം വെച്ചിരിക്കുന്ന സമയത്തേക്ക് ഈ തേങ്ങാപ്പാലും മുഴുവനും മുകളിലോട്ട് വരും, കാപ്പി നല്ലതുപോലെ താഴോട്ടേക്ക് വരും. അപ്പോൾ കുടിക്കുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുടിക്കാവുന്നതാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഉമ്മാമ്മ റെഡിയാക്കി തരാറുണ്ടായിരുന്നു ഈ തരത്തിലുള്ള കാപ്പികളൊക്കെ. അപ്പോൾ ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഇത് അറിയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും, അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. താങ്ക്